കഴിഞ്ഞ ക്ലാസ്സുകളിലായി നാം പഠിച്ച വൈദ്യുത ഉപകരണങ്ങൾ ഏതൊക്കെയായിരുന്നു? ജനറേറ്ററുകൾ, ട്രാൻസ്ഫോമറുകൾ, ഇൻഡക്ടറുകൾ മുതലായവയാണ് അല്ലേ? ഈ പറയുന്നവയെല്ലാം പ്രവർത്തിക്കുന്നത് ഏത് തത്വത്തെ അടിസ്ഥാനമാക്കിയാണ്? അതെ, വൈദ്യുത കാന്തിക പ്രേരണ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഈ വൈദ്യുത കാന്തിക പ്രേരണ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ഉപകരണം ഏതാണെന്ന് പറയാൻ പറ്റുമോ? താഴെയുള്ള ചിത്രം നിരീക്ഷിക്കുക. ഈ ചിത്രം നിങ്ങൾ കണ്ടതല്ലേ? ഇതാണ് മൈക്രോഫോൺ എന്നറിയപ്പെടുന്നത്. ഈ മൈക്രോഫോൺ പ്രവർത്തിക്കുന്നതും വൈദ്യുത കാന്തിക പ്രേരണ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ്. എന്താണ് ചലിക്കും ചുരുൾ മൈക്രോഫോൺ എന്ന് പറഞ്ഞാൽ? ശബ്ദത്തിനനുസൃതമായ വൈദ്യുത സിഗ്നലുകൾ ഉണ്ടാക്കുന്ന ഒരു ഉപകരണമാണ് ഇത്. ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളൊന്ന് നിരീക്ഷിച്ച്, ഡയഫ്രം, വോയിസ് കോയിൽ, സ്ഥിരകാന്തം. ഒരു ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ഡയഫ്രം, വോയിസ് കോയിൽ, സ്ഥിരകാന്തം എന്നിവ. ദ മെയിൻ പാർട്സ് ഓഫ് എ മൂവിംഗ് കോയിൽ മൈക്രോഫോൺ ആർ ഡയഫ്രം, പെർമനൻ്റ് മാഗ്നറ്റ് ആൻഡ് വോയിസ് കോയിൽ. ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ, മൂവിംഗ് കോയിൽ മൈക്രോഫോണിൻ്റെ ചലിക്കുന്ന ഭാഗമാണ് ഡയഫ്രം. ഈ ഡയഫ്രവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗമാണ് വോയിസ് കോയിൽ. വോയിസ് കോയിൽ എന്ന് പറയുന്നത് കവചിത ചെമ്പ് കമ്പി ഉപയോഗിച്ച സംവിധാനമാണ്. ഈ വോയിസ് കോയിൽ സ്ഥിതി ചെയ്യുന്നത് കാന്തിക മണ്ഡലത്തിലാണ്, സ്ഥിരമായ കാന്തിക മണ്ഡലത്തിലാണ്. ചലനശേഷിയുള്ള ഡയഫ്രത്തിന് മുൻപിൽ ശബ്ദം പുറപ്പെടുവിച്ചാൽ ഡയഫ്രം കമ്പനം ചെയ്യുന്നു. ഡയഫ്രം കമ്പനം ചെയ്യുമ്പോൾ ഡയഫ്രവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന വോയിസ് കോയിലും കമ്പനം ചെയ്യും. ഈ വോയിസ് കോയില് കാന്തിക മണ്ഡലത്തിലാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. കാന്തിക മണ്ഡലത്തിൽ വോയിസ് കോയിൽ ചലിക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പനം ചെയ്യുമ്പോൾ വോയിസ് കോയിലിൽ ശബ്ദത്തിനനുസൃതമായ വൈദ്യുത സിഗ്നലുകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ വൈദ്യുത സിഗ്നലുകൾ ഏറ്റക്കുറച്ചിലുകളുള്ള സിഗ്നലുകളായിരിക്കും. എ സി രൂപത്തിൽ തന്നെയാണ് അത് ഉണ്ടാവുന്നത്. ഇവിടെ ശബ്ദോർജം വൈദ്യുതോർജമായി മാറി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഒരു ഗാൽവനോമീറ്ററിനെ ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ ഔട്ട്പുട്ടുമായി ബന്ധിപ്പിച്ചാൽ ഗാൽവനോമീറ്റർ സൂചി വിഭ്രംശിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത് ഏതായിരിക്കും? വൈദ്യുത കാന്തിക പ്രേരണം തന്നെ. ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ പ്രവർത്തനം: കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന വോയിസ് കോയിൽ അതിനോട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഡയഫ്രത്തിൽ പതിക്കുന്ന ശബ്ദ തരംഗങ്ങൾക്കനുസൃതമായി കമ്പനം ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി വോയിസ് കോയിലിൽ ശബ്ദത്തിനനുസൃതമായ വൈദ്യുത സിഗ്നലുകൾ ഉണ്ടാകുന്നു. മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. വൈദ്യുത കാന്തിക പ്രേരണമാണ് പ്രവർത്തന തത്വം. ദ വോയിസ് കോയിൽ ഈസ് സിറ്റുവേറ്റഡ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ്. ദ ഡയഫ്രം കണക്റ്റഡ് ടു ദ വോയിസ് കോയിൽ വൈബ്രേറ്റ്സ് ഇൻ അക്കോർഡൻസ് വിത്ത് ദ സൗണ്ട് വേവ്സ് ഫാളിംഗ് ഓൺ ഇറ്റ്. ആസ് എ റിസൾട്ട്, ഇലക്ട്രിക്കൽ സിഗ്നൽസ് കറസ്പോണ്ടിംഗ് ടു ദ സൗണ്ട് വേവ്സ് ആർ ജനറേറ്റഡ് ഇൻ ദ വോയിസ് കോയിൽ. ഇൻ ദ മൈക്രോഫോൺ സൗണ്ട് എനർജി ഈസ് കൺവേർട്ടഡ് ഇൻ ടു ഇലക്ട്രിക്കൽ എനർജി. ഇറ്റ്സ് വർക്കിംഗ് പ്രിൻസിപ്പിൾ ഈസ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഇത്തരം മൈക്രോഫോണുകൾ നാം പ്രയോജനപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ശബ്ദം കേൾക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ശബ്ദം കേൾക്കാൻ വേണ്ടി അവിടെ നാം ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? ലൗഡ് സ്പീക്കറാണ്. അപ്പോൾ മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമാവുകയും ആ വൈദ്യുതോർജം ലൗഡ് സ്പീക്കറിലേക്ക് എത്തിച്ച് ലൗഡ് സ്പീക്കർ അതിനെ വീണ്ടും ശബ്ദോർജമാക്കി മാറ്റുകയാണല്ലോ ചെയ്യുന്നത്. മൈക്രോഫോണിൽ നാം സംസാരിക്കുന്ന ശബ്ദം വൈദ്യുതോർജമാവുകയും ആ വൈദ്യുതോർജം നേരിട്ട് ലൗഡ് സ്പീക്കറിലേക്ക് കൊടുത്താൽ ശബ്ദം കേൾക്കാൻ സാധിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാണ്?
മൈക്രോഫോണിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുത സിഗ്നലുകൾ സ്പീക്കറിലെ ഡയഫ്രത്തെ ചലിപ്പിക്കാൻ സാധിക്കുന്നതല്ല. കാരണം മൈക്രോഫോണിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുത സിഗ്നലുകൾ ദുർബലമായതിനാലാണ്. അപ്പോൾ ഇവയിൽ നിന്നും വരുന്ന സിഗ്നലുകളെ ശക്തിപ്പെടുത്തി വേണം ലൗഡ് സ്പീക്കറിലെ ഡയഫ്രത്തിലേക്ക് നൽകാൻ. അപ്പോൾ ഇത്തരം സിഗ്നലുകളെ ശക്തിപ്പെടുത്തുന്ന ഉപകരണം എന്ന് പറയുന്നത് ആംപ്ലിഫയറാണ്. ആംപ്ലിഫയർ എന്ന് പറയുന്നത് ശക്തി കുറഞ്ഞ സിഗ്നലുകളെ സ്വീകരിച്ച് ശക്തി കൂടിയ സിഗ്നലുകളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആംപ്ലിഫയറിൽ നിന്നും ലഭ്യമാവുന്ന വൈദ്യുത സിഗ്നലുകളെയാണ് ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിലേക്ക് കൊടുക്കേണ്ടത്. അത്തരം സന്ദർഭങ്ങളിലാണ് മൈക്രോഫോണിൽ നിന്നും ലഭ്യമാകുന്ന ശബ്ദം ലൗഡ് സ്പീക്കറിൽ നിന്ന് വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നത്. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിനെ ചലിക്കും ചുരുൾ മൈക്രോഫോണായി മാറ്റാൻ സാധിക്കുമോ? രണ്ട് ഉപകരണങ്ങളുടെയും ഘടനകൾ ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിനെ നമുക്ക് ചലിക്കും ചുരുൾ മൈക്രോഫോണായും ഉപയോഗിക്കാം. അപ്പോൾ സൗണ്ട് സിസ്റ്റത്തിലെ പ്രധാന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? മൈക്രോഫോൺ, ആംപ്ലിഫയർ, ലൗഡ് സ്പീക്കർ. മൈക്രോഫോൺ ശബ്ദ സിഗ്നലുകളെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നു. ആംപ്ലിഫയർ മൈക്രോഫോണിൽ നിന്ന് ലഭിക്കുന്ന ദുർബല സിഗ്നലുകളെ ശക്തിപ്പെടുത്തുന്നു. ലൗഡ് സ്പീക്കർ വൈദ്യുത സിഗ്നലുകളെ വീണ്ടും ശബ്ദ സിഗ്നലുകളാക്കി മാറ്റുന്നു. 3 main devices യൂസ്ഡ് ഇൻ എ സൗണ്ട് സിസ്റ്റം ആർ മൈക്രോഫോൺ, ആംപ്ലിഫയർ ആൻഡ് ലൗഡ് സ്പീക്കർ. മൈക്രോഫോൺ, ഇറ്റ് കൺവേർട്സ് സൗണ്ട് സിഗ്നൽസ് ടു ദ ഇലക്ട്രിക്കൽ സിഗ്നൽസ്. ആംപ്ലിഫയർ സ്ട്രെങ്തൻ ദ വീക്ക് സിഗ്നൽസ് ഒബ്റ്റെയിൻഡ് ഫ്രം എ മൈക്രോഫോൺ. ലൗഡ് സ്പീക്കർ കൺവേർട്സ് ദ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ടു ദ സൗണ്ട് സിഗ്നൽസ് എഗെയിൻ. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഒരു ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറും ചലിക്കും ചുരുൾ മൈക്രോഫോണും തമ്മിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളും എന്തൊക്കെയായിരിക്കും? വ്യത്യാസങ്ങൾ: ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ മോട്ടോർ തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു, വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. ചലിക്കും ചുരുൾ മൈക്രോഫോൺ വൈദ്യുത കാന്തിക പ്രേരണ തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു, ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. സാമ്യതകൾ: രണ്ട് ഉപകരണത്തിൻ്റെയും ഭാഗങ്ങൾ ഒന്ന് തന്നെയാണ്. അതായത് വോയിസ് കോയിൽ, സ്ഥിരകാന്തം, ഡയഫ്രം. ഡിഫറൻസസ് ബിറ്റ്വീൻ മൂവിംഗ് കോയിൽ ലൗഡ് സ്പീക്കർ ആൻഡ് മൂവിംഗ് കോയിൽ മൈക്രോഫോൺ. മൂവിംഗ് കോയിൽ ലൗഡ് സ്പീക്കർ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഈസ് മോട്ടോർ പ്രിൻസിപ്പിൾ. ഇലക്ട്രിക്കൽ എനർജി ഈസ് കൺവേർട്ടഡ് ടു സൗണ്ട് എനർജി. മൂവിംഗ് കോയിൽ മൈക്രോഫോൺ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഈസ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആൻഡ് സൗണ്ട് എനർജി ഈസ് കൺവേർട്ടഡ് ടു ഇലക്ട്രിക്കൽ എനർജി. സിമിലാരിറ്റി ഓഫ് മൂവിംഗ് കോയിൽ ലൗഡ് സ്പീക്കർ ആൻഡ് മൈക്രോഫോൺ. ദ പാർട്സ് ഓഫ് ബോത്ത് ദ ഡിവൈസസ് ആർ ഐഡൻറ്റിക്കൽ. വോയിസ് കോയിൽ, പെർമനൻ്റ് മാഗ്നറ്റ്, ഡയഫ്രോം. വൈദ്യുത കാന്തിക പ്രേരണ തത്വം ഉപയോഗപ്പെടുത്തിയാണ് ലോകത്ത് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. AC ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് വിതരണത്തിനായി ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ വൻതോതിൽ വൈദ്യുതി നിർമ്മിക്കുന്ന സ്ഥലങ്ങളെയാണ് പവർ സ്റ്റേഷനുകൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം പവർ സ്റ്റേഷനുകളിൽ നിന്ന് ലഭ്യമാകുന്ന വൈദ്യുതി AC ആണ്, പ്രത്യാവർത്തി ധാരാവൈദ്യുതി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ജനറേറ്ററുകളാണ് അവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അതായത് 3-phase AC ജനറേറ്ററുകളാണ് പവർ സ്റ്റേഷനുകളിൽ ഉപയോഗിക്കുന്നത്. വീടുകളിലും കടകളിലും ഉപയോഗിക്കുന്ന ചെറിയ ജനറേറ്ററുകളാണ് സിംഗിൾ ഫേസ് ജനറേറ്ററും 3-phase ജനറേറ്ററും തമ്മിലുള്ള വ്യത്യാസം എന്താ? സിംഗിൾ ഫേസ് ജനറേറ്റർ ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് ആർമേച്ചർ മാത്രം സ്ഥിതി ചെയ്യുന്നു.
ഒരു എ സി മാത്രം ഉൽപ്പാദിപ്പിക്കുന്നു. എങ്കിൽ ത്രീ ഫേസ് ജനറേറ്ററുകളിലോ ഫീൽഡ് കാന്തത്തിന് ചുറ്റുമായി 120 ഡിഗ്രി കോൺ വ്യത്യാസത്തിൽ സമാനമായ 3 ആർമേച്ചറുകൾ സ്ഥിതി ചെയ്യുന്നു. ഒരേ സമയം 3 വ്യത്യസ്ത ഫേസിലുള്ള എ സി ഉൽപ്പാദിപ്പിക്കുന്നു. സിംഗിൾ ഫേസ് ജനറേറ്റർ, വൺ സെറ്റ് ഓഫ് കോയിൽ ഇൻ ബിറ്റ്വീൻ ദ പോൾസ് ഓഫ് എ ഫീൽഡ് മാഗ്നറ്റ്, വൺ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഈസ് പ്രൊഡ്യൂസ്ഡ്. ഇൻ ത്രീ ഫേസ് ജനറേറ്റേഴ്സ്, 3 ആർമേച്ചർ കോയിൽസ് ആർ അറേഞ്ച്ഡ് അറൌണ്ട് ദ ഫീൽഡ് മാഗ്നറ്റ് അറ്റ് ആൻ ആംഗുലർ സെപ്പറേഷൻ ഓഫ് 120 ഡിഗ്രി. 3 ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഓഫ് 3 ഡിഫറെൻറ്റ് ഫേസസ് ആർ ജനറേറ്റഡ് സൈമിൾഡേനിയസ്ലി ഇൻ ദ 3 ആർമേച്ചേഴ്സ്. ഇത്തരം ജനറേറ്ററുകളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്ന് പറയുന്നത് യാന്ത്രികോർജം വൈദ്യുതോർജ്ജമായി മാറുക എന്നതാണ്. എങ്കിൽ ജനറേറ്ററുകൾക്ക് വേണ്ട യാന്ത്രികോർജം എങ്ങനെയൊക്കെയാണ് ലഭിക്കുന്നത്? അണക്കെട്ടിലെ ജലം, ന്യൂക്ലിയർ ഊർജം, താപോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, ഇവ ഉപയോഗപ്പെടുത്തിയാണ് യാന്ത്രികോർജം ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രധാന പവർ സ്റ്റേഷനുകൾ ഏതെല്ലാമാണ്? മൂലമറ്റം ഇടുക്കി ജില്ല, കുറ്റ്യാടി കോഴിക്കോട്, പള്ളിവാസൽ ഇടുക്കി, ശബരിഗിരി പത്തനംതിട്ട. ഈ പവർ സ്റ്റേഷനുകൾ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം പവർ സ്റ്റേഷനുകളിൽ ജനറേറ്ററിൻ്റെ റോട്ടറിനെ കറക്കാൻ ആവശ്യമായ യാന്ത്രികോർജ്ജം ലഭിക്കുന്നത് ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തി ഉപയോഗപ്പെടുത്തിയാണ്. ഉയരത്തിൽ കെട്ടിനിർത്തിയ ജലം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി താഴേക്ക് ഒഴുക്കി ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനുകൾ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ പവർ സ്റ്റേഷനുകൾ തന്നെ തെർമൽ പവർ സ്റ്റേഷനുകളെന്നും ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകൾ എന്നും അറിയപ്പെടുന്നവയുണ്ട്. കൽക്കരി, നാഫ്ത, ലിഗ്നൈറ്റ് എന്നീ ഇന്ധനങ്ങൾ കത്തിച്ച് ജലത്തെ ഉന്നത മർദ്ദത്തിലും താപനിലയിലുമുള്ള നീരാവിയാക്കുന്നു. നീരാവിയുടെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവയാണ് തെർമൽ പവർ സ്റ്റേഷനുകൾ എന്നറിയപ്പെടുന്നത്. അതുപോലെ ന്യൂക്ലിയർ ഊർജം ഉപയോഗിച്ച് ജലത്തെ ഉന്നത മർദ്ദത്തിലും താപനിലയിലുമുള്ള നീരാവിയാക്കുന്നു. നീരാവിയുടെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവയാണ് ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകൾ. വിവിധ പവർ സ്റ്റേഷനുകൾ, ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ, മൂലമറ്റം, കുറ്റ്യാടി, പള്ളിവാസൽ, ശബരിഗിരി മുതലായവ. ഇവിടെ നടക്കുന്ന ഊർജ്ജമാറ്റം സ്ഥിതികോർജം ഗതികോർജമാവുകയും ഗതികോർജം യാന്ത്രികോർജമാവുകയും യാന്ത്രികോർജം വൈദ്യുതോർജമാവുകയും ചെയ്യുന്നു. തെർമൽ പവർ സ്റ്റേഷൻ, നെയ്വേലി, കായംകുളം, രാമഗുണ്ടം. ഊർജ്ജമാറ്റം രാസോർജം, താപോർജം, യാന്ത്രികോർജം, വൈദ്യുതോർജം. ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ, താരാപ്പൂർ, കൽപ്പാക്കം, കോട്ട, കൂടംകുളം. ന്യൂക്ലിയർ ഊർജം, താപോർജം, യാന്ത്രികോർജം, വൈദ്യുതോർജം.